ഏറെ പ്രിയപ്പെട്ട സ്ഥലം ഊട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഊട്ടിയിൽ എത്ര തവണ പോയെന്ന് എനിക്ക് ഓർമ്മയില്ല. പലരും പറയാറുണ്ട് കഴിഞ്ഞ കുറേ നാളായിട്ട് ഊട്ടി വീഡിയോസ് മാത്രമാണല്ലോ വരാറെന്ന്. ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്. ഒരു സ്ഥലത്ത് എത്ര തവണ പോയാലും കണ്ടു മതി വരാത്ത കാഴ്ചകളുണ്ടെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനൊരു സ്ഥലമാണ് ഊട്ടി. എവിടെ എത്ര തവണ പോകുന്നു എന്നതിലുപരി ആ യാത്രയിൽ നിന്ന് എത്രത്തോളം സമാധാനം നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ് പ്രധാനം. എൻ്റെ മരണം വരെ ഊട്ടി എന്നെ വല്ലാതെ ആകർഷിക്കും, അതെനിക്കുറപ്പാണ്.